വെൽക്കം ബാക്ക് ടു അൽനദ മീഡിയ. ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി തയ്യാറാക്കാം. ചിക്കൻ മസാല, sunflower oil, tomato ketchup, pepper, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ്, മല്ലിച്ചപ്പ്, പുതിന, തൈര്, ടൊമാറ്റോ, ഒനിയൻ. ഇനി നമുക്ക് മസാല തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഫ്ലെയിം ഓണാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒനിയൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒനിയൻ സോഫ്റ്റ് ആയാൻ വേണ്ടി അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
ആവാൻ വേണ്ടി നമുക്ക് മൂടി വെക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി സെറ്റ് ആവാൻ വേണ്ടി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. സെറ്റ് ആവുന്നതിന് വേണ്ടി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ മസാല, പെപ്പർ, ഗരം മസാല, മഞ്ഞൾപ്പൊടി, തൈര്, മല്ലിച്ചപ്പ്, പുതിന, ടൊമാറ്റോ കച്ചപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ മസാല എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സെറ്റ് ആവുന്നതിന് വേണ്ടി നമുക്ക് അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. റൈസ് തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: റൈസ്, ഗീ, ലെമൺ ജ്യൂസ്, പുതിന, മല്ലിച്ചപ്പ്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, പെരുംജീരകം, ബിരിയാണിയിലേക്കുള്ള റൈസ് തയ്യാറാക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഗീ ആഡ് ചെയ്യാം. പുതിന, മല്ലിച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസ് ആണ്. ബസ്മതി റൈസ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്.
മസാലയിലേക്ക് റൈസ് ആഡ് ചെയ്യാം. ഈ ബിരിയാണി റൈസിനെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ദമ്മാവുന്നതിന് വേണ്ടി നമുക്ക് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ആദ്യമായി എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് അൽനദ മീഡിയ. ഇനി നല്ലൊരു വീഡിയോയുമായി